എന്തിനാണ് രാജ്യത്താകെ ഇങ്ങനെ ഒരു പരീക്ഷാ സമ്പ്രദായം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ഗൗരവമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഏതെങ്കിലും ഒരു പരീക്ഷാ ഏജൻസിയെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ മാത്രം മുൻനിർത്തി അന്വേഷിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കേസല്ല. ഇത് വമ്പിച്ച അഴിമതിയാണ്. 34 ലക്ഷത്തിൽ എത്ര ആളുകളുടെ കയ്യിൽ നിന്ന് 67 ലക്ഷം വാങ്ങിയിട്ടുണ്ടാവും അന്വേഷിക്കണ്ടേ? ഇത് സംബന്ധിച്ച് രാജ്യത്തെ മാധ്യമങ്ങൾ ഇത് അർഹിക്കുന്ന ഗൗരവത്തിൽ ഈ വിഷയത്തെ സമീപിച്ചിട്ടുണ്ടോ? ഏതായാലും കേരളത്തിൽ ഏതോ ഒരു ദിവസമോ മറ്റോ കുറച്ച് ചാനലുകൾ ചർച്ച നടത്തിയെന്നല്ലാതെ അതിലൊന്നും ആ പ്രാധാന്യത്തിൽ ഈ വിഷയത്തെ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളോട് ഈ നിസ്സംഗമായ സമീപനം സ്വീകരിക്കുന്നത്? ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് ഇതിന് ഉത്തരവാദികളായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വമായിട്ടുള്ള കേന്ദ്രമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ്. ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇങ്ങനെ സംസ്ഥാനങ്ങളുടെ അധികാരപരിധിയിൽ കൈയിടുന്നത്? അത് കേന്ദ്രത്തിന്റെ ഒരു പൊതു സമീപനമാണ്. ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്ന കേന്ദ്രത്തിന്റെ സമീപനം കൂടി ഈ വിഷയത്തിനകത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തിന്റെയും വിദ്യാഭ്യാസ പുരോഗതി, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതകൾക്കനുസരിച്ചായിരിക്കണം ഓരോ സംസ്ഥാനത്തും ടെസ്റ്റുകൾ നടത്തേണ്ടത് എന്ന അഭിപ്രായമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ തത്വത്തിന്റെ ലംഘനത്തിന്റെ ഫലം കൂടിയാണ് ഈ പരീക്ഷ ചോർച്ച, ഈ പരീക്ഷ ചതി എന്നാണ് ഡിവൈഎഫ്ഐ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തെല്ലാം സമഗ്രമായി അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നവരെ ഡിവൈഎഫ്ഐ രാജ്യത്തിന്റെ തെരുവുകളിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരും എന്ന പ്രഖ്യാപനമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തുടനീളം ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചുകൾ.